എൻ്റെ പേര് ഹരിത, ഞാൻ ഹിമ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫൺ ചലഞ്ചായിട്ടാണ്. നമ്മളൊരു സബ്സ്ക്രൈബറാണ് നമുക്ക് ഈ ഒരു ചലഞ്ച് റിക്വസ്റ്റ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും ഈ ഒരു ചലഞ്ച് തന്നെ നെക്സ്റ്റ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വേറെ ഒന്നുമല്ല, ഇന്നത്തെ നമ്മളെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ സ്നീസിങ് ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലായിടത്തും ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ചലഞ്ച് അല്ലേ. പിന്നെ ഇവള് കൊറോണ ഒക്കെ മാറിക്കഴിഞ്ഞിട്ടൊന്ന് ചില്ലാവാന്നും പറഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ നോക്കണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ചലഞ്ചിനുള്ള എക്യുപ്മെന്റ്സ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഐറ്റംസ് ഇതാണ്. മൂക്കുപൊടി ഉണ്ട്, നമുക്ക് മൂക്കുപൊടി ഉണ്ട്, പിന്നെ നമ്മളുടെ എല്ലാമായ പുല്ല്, പിന്നെ എന്താടി, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി ഉണ്ട്, പിന്നെ നമ്മൾ സാധാരണ ഒരു നമ്മൾ കോട്ടൺ തുണി, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ സ്നീസിങ് ചലഞ്ച് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്, ആരാണ് തുമ്മാതെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത് അവരാണ് ഇതിൻ്റെ വിന്നർ. പിന്നെ ഇതിന്ന് ആരാണോ ഫസ്റ്റ് തുമ്മുന്നത് അല്ലെങ്കിൽ ഇതിന്ന് ഔട്ടായി പോകുന്നത് ആരാണോ അവർക്കുള്ള പണിഷ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് കഴിക്കുക, ആരോഗ്യത്തിന് ഉത്തമം. അപ്പോൾ നമുക്ക് നേരെ ഇനി പോവാം അല്ലേ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഐറ്റം പുല്ല്, നമ്മുടെ സ്വന്തം പുല്ല്. ഏറ്റവും കൂടുതൽ ഹോൾഡ് ചെയ്യുന്നവർക്കാണ് സമ്മാനം. എനിക്കിതൊന്നും കാട്ടിത്തരണ്ട, ഞാൻ ആകാശത്തേക്ക് നോക്കി അപ്പൊ തുമ്മും. ആണോ? നന്ദിയുടെ ഫസ്റ്റ് കേട്ടോ. എനിക്ക് പൂക്കുത്തുള്ള ഇവിടെ പൂക്കിലൊക്കത്ത് എടി പറ്റുന്നില്ലടി, കണ്ണെന്ന് വളം വരുന്നടി. ഇത് മറ്റേ കൊറോണയ്ക്ക് ആന്റിജൻ ടെസ്റ്റ് എടുക്കുന്ന അവസ്ഥയായി. ഇതെന്താ ഞാൻ തിരിക്കുന്നുണ്ട്, അതുപോലെ മൂക്കിലും കുത്തി കയറി. പിന്നെ ആകെ കുറച്ച് മൂക്കൊക്കെ ഉള്ളൂ, പിന്നെ അതൊക്കെ പോയാലോ. ഇത് കോമഡി ആണല്ലോ. എനിക്ക് തുമ്മല് വരുന്നില്ല, സത്യമായിട്ട് എനിക്ക് തുമ്മല് വരുന്നില്ല. അപ്പോൾ അതിഭീകരമായി. കേട്ടോ, എന്നെ കണ്ണിന്ന് വെള്ളമൊക്കെ ഒന്നും വേണ്ടില്ലേ, കഷ്ടം. ഓക്കെ, ഇനി ഇനി മൂക്കുപൊടി ആക്കണോ? ഇനി നമുക്കിത് മൂക്കുപൊടി ലാസ്റ്റ് എടുക്കാം. അതെന്തായാലും തുമ്മെന്ന് ഉറപ്പാണല്ലോ. ആരാ തുമ്പ നോക്കാം. ഞാൻ മൂക്കുപൊടി വലിച്ചിട്ട് തുമ്മിയിട്ടൊന്നുമില്ല കേട്ടോ. എന്തോ ആയില്ലോ. ചെക്കൻ്റെ മുണ്ടാണ് തോന്നുന്നു കയറിക്കൊണ്ട് വന്നിട്ട്. ശരി, ഇങ്ങനെ തിരിയാക്കി. ഇതാണ് നമ്മള് പണ്ട് അമ്പലത്തിലൊക്കെ താലത്തിനൊക്കെ പോകുമ്പോൾ ഇതുപോലെ തിരിയൊക്കെ ആക്കിയിട്ട് പോയായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ഐറ്റം തിരിയാണ്. സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ ഈ മൂക്ക് വേണ്ട, മൂക്ക് തിരിലും കൊണ്ട് തട നിൽക്കുന്നു. മൂക്ക് പഞ്ഞ ചിരിപ്പിക്കല്ലേ. അമ്മോ, ഇതൊക്കെ എങ്ങനെ ചെയ്യുന്ന ആൾക്കാർ, ഭയങ്കര ഇറിറ്റേഷൻ. നീ നോക്കട്ടെ, ഞാൻ ഇട്ട് തരും. അല്ലെങ്കിൽ ഞാൻ ഇടുന്നുണ്ടേ. തിരിക്കണേ. ഞാൻ തുമ്പതില്ല കേട്ടോ. ഞാൻ വേണ്ടാത്തത് കൊണ്ടിട്ടല്ലേ, ഞാൻ എൻ്റെ മൂക്കിലിട്ടോളൂ. അപ്പൊ ഒന്നല്ലേ ആയിട്ടുള്ളൂ, നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ തുമ്മുന്ന ആൾ ഇതിൽ ഔട്ടാവേ. ഞാൻ തോറ്റു കേട്ടോ. ഇത് മൂടിയും കൂടെ അല്ല, ഇതിട്ട് ഒന്നും കൂടെ കുറച്ച് നേരം ഞാൻ ഇട്ടത് മതി. മാം, ഞാൻ ഒരു തുമ്മൽ തുമ്മി ഇവിടെ തോക്കും, അതുറപ്പാ. ഇനി അടുത്തത് കുരുമുളക് പൊടി. അത് വേണം. കുരുമുളക് പൊടിയൊക്കെ എങ്ങനെയാ മൂക്കൊക്കെ എരിഞ്ഞ്. നമ്മളെ തേർഡ് ഐറ്റം കുരുമുളക് പൊടിയാണ്. ഇവിടെ മറ്റേ കഞ്ചാവൊക്കെ അടിച്ചിട്ട് നല്ല പരിചയം. വേണ്ട, നിന്റെ എടുത്തോളാം. വെറുതെ കണ്ണിന്റെ മൂക്കിലെങ്ങനെ കൊണ്ട് തേച്ചോ. നമ്മള് മണക്കാൻ പോവാണ്. എനിക്ക് കറക്റ്റ് അല്ലേ? ഇങ്ങനെ എടുത്ത് മണക്കണ്ട, ഇങ്ങനെ മണത്താ പോരെ നേരെ. ഇത് കറക്റ്റ് കഞ്ചാവാ. റെഡി? നല്ല കുരുമുളക് പൊടി തന്നെ വേണോ? ഇതും കൊണ്ടൊക്കെ ആരും തുമ്മുന്നുണ്ടോ? ഇത് വെച്ചിട്ട് കുറച്ച് തേച്ചാലോ? കണ്ണിച്ചിരി എന്ത് തേച്ചല്ലോ. ഞാൻ വലിക്കണ്ട, ഇതും പറ്റില്ല. അങ്ങനെയല്ല, നീ പതിവ് ചെയ്യുന്ന പോലെ ഇങ്ങനെ നീ വലിക്ക്. എടി, ഒരു മൂക്ക് പത്തി വെച്ചിട്ട് വലിക്കടി, നല്ല ഇട്ടുള്ളൂ. ഇല്ല, ഇത് സെറ്റ് ആവില്ല കേട്ടോ. ഇത് പറ്റുന്നില്ല. ഇതൊക്കെ എന്ത് കണ്ടിട്ട് ആൾക്കാർ തുമ്മുന്നതാന്ന് എനിക്കറിയില്ല കേട്ടോ. പരിപാടികൾ. ഇനി നമ്മൾ ലാസ്റ്റ് ഐറ്റം നമ്മൾ മൂക്ക് പൊടി. ഇത് വെച്ചാൽ എന്തായാലും ഇവിടെ തുമ്മും, ഉറപ്പാണ്. തുമ്മി ചാവാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കോടി. നീ
ഇതെങ്ങനെയാ ഇതിങ്ങനെ കയ്യിലെടുത്തിട്ട് മൂക്കിൽ വെച്ചാൽ ഇത് അങ്ങനെയല്ലേ വെക്കുക? ഞാൻ വലുത് വെച്ചിട്ടില്ല ഇതുവരെ. കുറച്ചെടുത്ത് വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. കുറച്ചെടുക്ക് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ട്രൈ നോക്കാം. ഒന്നും വെക്കാതിരിക്കുമ്പോ തുമ്മുന്നതിന് പ്രശ്നമുണ്ടോ? ആ തുമ്മാൻ വരുന്നുണ്ടോ? തുമ്മിക്കോ. ഇല്ലാതെ ഇതിങ്ങനെയല്ല, ഇങ്ങനെ എടുക്കാം. എടി എന്തിനടി അവിടെ കാട്ടിയേ? പോരട്ടെ പോരട്ടെ. മുക്കപ്പൊടി വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ. നീ വലിക്ക്. നീ ഒന്നേ തുമ്മിയുള്ളൂ. അപ്പൊ നമ്മൾ രണ്ട് ഈക്വൽ ആയിട്ടോ. അപ്പൊ തോന്നിട്ട് വീല്ല കേട്ടോ. നമ്മൾ ഹോൾഡ് ചെയ്യണം. ഒന്നുകൂടെ വെക്കണോ? എന്താ അത്? നീ തുമ്മ തുമ്മേ വേണ്ട. അടി പ്ലീസ് അടി തുമ്മടി. മേലേക്കൊക്കെ മതിയാ. ഇതെന്തടി? നീ ഇത് വലിച്ചില്ലല്ലോ, ഒന്നും കൂടി വലിക്കും. ഞാൻ വലിച്ചേരാ. എനിക്ക് കേട്ടോ ഇതുകൊണ്ട് ഇപ്പൊ ഒരു ഗുണമുള്ളൂ. കൊറോണ ഉണ്ട് ഇപ്പൊ രണ്ടുപേർക്കും. എല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. കുറച്ച് ഒരു സ്നീസിങ് ചലഞ്ച് എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോപ്പ് ആയിപ്പോയി. കാരണം ഇത് അത്രയും നമ്മൾ ഈ മുക്കുപൊടി ഉപയോഗിച്ചിട്ടും ഒന്നും നടന്നില്ല. ഒന്നും നടന്നില്ല എന്നല്ല, നമ്മള് തുമ്മല് വരാൻ വേണ്ടി 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമുക്ക് അവസാനം ഒരു രക്ഷയില്ലാണ്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതല്ല വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ആഡ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ. പിന്നെ എന്താ അറിയോ, നമ്മുടെ ഈ വീഡിയോ കണ്ടതിലൊക്കെ ഇവര് തുമ്മി തുമ്മി കരയുന്നവരെ കണ്ടു. ഞങ്ങളും അങ്ങനെ കരയാലോ തുമ്മാലോ എന്നൊക്കെ വിചാരിച്ച് തുണി വരെ എടുത്തു കൊടുത്ത വീഡിയോ ഒന്നും നടന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലുള്ള ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഇറ്റ്സ് മീ ഹരിത ആൻഡ് ഹിമ. സൈനിങ് ഓഫ്. ടാറ്റാ.